ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സൈറ്റിലോട്ട് കട്ട ആണ്, നല്ല ആറിഞ്ചിൻ്റെ കട്ടയാണ്, സോൾഡ് കട്ട ഇറക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഈ സൈറ്റ് കൊണ്ടുപോകും. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ഇറക്കമാണിത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടൊന്നും ഇറങ്ങി വന്ന് കുത്താനുള്ള ഓപ്ഷനില്ല, മൊത്തം ചള്ളയാണ്. വണ്ടി എങ്ങനെയാണെങ്കിലും ഇറങ്ങി നമ്മുടെ പിടിവിട്ട് പോകും. അപ്പം ഇവിടുന്ന് റിവേഴ്സാണ് നമ്മൾ വരുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ബ്രേക്ക് വെട്ടി റിവേഴ്സ് ഇറങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ വണ്ടി ഇറങ്ങുന്ന പോലെ ഗുഡ്സ് വണ്ടികൾ അങ്ങനെ ഇറങ്ങത്തില്ല. ഫ്രണ്ട് ഒന്നെങ്കിൽ ഫ്രണ്ട് എടുത്ത് പൊങ്ങും, അല്ലെങ്കിൽ ഫ്രണ്ട് വീല് നിരങ്ങി മാറും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഐഡിയകളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഓക്കെ. അപ്പോൾ ഞാനിവിടെ ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു, നമ്മൾ ഏത് സൈറ്റിൽ ചെന്നെന്ന് പറഞ്ഞാൽ ഇറങ്ങി ഒന്ന് നോക്കണം, അവിടെ എന്തെങ്കിലും മാർഗ്ഗ തടസ്സങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ അവിടെ കുറച്ച് കട്ടയുണ്ടെന്ന്, അപ്പം ഞാൻ ആ കട്ട കുറച്ച് അവരെ കൊണ്ട് പിറക്കി ഒന്ന് ഒതുക്കി മാറ്റിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ വണ്ടി, ഇപ്പോൾ ഇവിടുന്ന് റിവേഴ്സാണ് വണ്ടി വയ്ക്കുന്നത് കേട്ടോ, ഇവിടുന്ന് റിവേഴ്സാണ്. ഇപ്പോൾ ഇവിടെ ഒരു മരണമുണ്ട്. അപ്പോൾ അവിടുത്തെ ഈ വീടിൻ്റെ അപ്പുറത്തെ വീടാണ്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാണ് അവിടെ നിൽക്കുന്നത്, അങ്ങോട്ട് വണ്ടികളൊക്കെ നിയന്ത്രിച്ച് വിടുന്നതാണ്. പുള്ളി എനിക്ക് സൈഡ് പറയാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റിവേഴ്സ് പോവാണ്. ഞാനിപ്പം റിവേഴ്സ് ഇറങ്ങാൻ വേണ്ടി ഇവിടുന്ന് ഇറക്കമാണ്, എന്നിട്ട് പോലും ഞാൻ എക്സ്ട്രാ ഗിയർ ഇടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയാ മനസ്സിലാവും. കുത്തിറക്കമാണ്, ചവിട്ടി കഴിഞ്ഞാൽ ഫ്രണ്ട് വീല് നിരങ്ങും. അപ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ടാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അതെന്താണ് കാണിക്കുന്നത് നിങ്ങളൊന്ന് നോക്കിക്കോണേ. നമ്മൾ ഫസ്റ്റ് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ ഇടതുവശം നമ്മൾ ഒന്ന് നോട്ട് ചെയ്ത് നോക്കി, ഇടതുവശത്തെ വീല് എങ്ങോട്ടാണ് നമ്മൾ ചേരേണ്ടതെന്നുള്ള, ഇടത് സൈഡ് എങ്ങോട്ടാണ് ചേരേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കി നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഡ്രൈവർ സീറ്റ് ഇരിക്കുമ്പോൾ നമുക്ക് ഈ സൈഡ് മുറത്തിൽ കൂടെ ആ ഒരു വ്യൂ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ആ ഒരു രീതിക്കാണ് ഞാൻ സാധാരണ വണ്ടി ഇറക്കാറ്. ഏതൊരു സൈറ്റിൽ ഇറങ്ങി ഒന്ന് നോക്കുമ്പോൾ തന്നെ ഒറ്റ സ്കാനിങ്ങിൽ നമ്മളൊന്ന് മനസ്സിലാക്കും നമ്മുടെ ഇടതുവശത്തെ ബാക്കി വീല് ഇതിലേ പോകണം എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കും. ഞാൻ ഇവിടുന്ന് റിവേഴ്സ് ഇറങ്ങുമെന്ന് പറഞ്ഞു. അത് ആ ചേട്ടൻ വരുന്നുണ്ട്. പുള്ളിക്കൊരു സംശയം, ഇത് എങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ലോ. പുള്ളി നമ്മളോട് സ്നേഹമുള്ളവനാണെന്ന് തോന്നുന്നുണ്ട്, വന്ന് സൈഡൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ കുഴപ്പമില്ല, ഞാനിവിടെ സ്ഥിരമായിട്ട് ഇറക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഒരു 7-8 ലോഡ് ഇറക്കുന്ന തോന്നുന്നു. ഇവിടെ ആദ്യം വന്നപ്പോൾ എനിക്ക് കുറച്ച് പ്രയാസമായിരുന്നു. പിന്നെ ഞാൻ 2-3 ലോഡൊക്കെ ഇറക്കിയപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഐഡിയ കിട്ടി. അങ്ങനെ ആ രീതിക്കാണ്. ഇവിടെ കല്ലുമായിട്ട് വന്ന വണ്ടിക്കാരൊക്കെ കിടന്ന സർക്കസ് കളിച്ചാണ്. ഭയങ്കര വണ്ടി കയറിപ്പോകാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ കരിങ്കല്ലിനേക്കാൾ ലോഡ് ഈ ബ്രിക്സിന് വരും. ഇത് 350 ബ്രിക്സ് ഉണ്ട്, 6 ഇഞ്ചിൻ്റെ സോൾഡാണ് വന്നിരിക്കുന്നത്. അപ്പം നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ മഴക്കാലവും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിറ്റാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന കാര്യം, ഞാൻ എക്സ്ട്രാ ഗിയർ ഇട്ടെന്ന് ഞാൻ പറഞ്ഞു. എക്സ്ട്രാ ഗിയർ ഇട്ട് ഫസ്റ്റ് ഗിയറിൽ എക്സ്ട്രാ ഗിയർ ഇട്ടിട്ട് നമ്മൾ റിവേഴ്സാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഹാൻഡ് ബ്രേക്ക് കൊള്ളിച്ചാണ് വണ്ടി ഇറക്കുന്നത്. ശ്രദ്ധിച്ചോ, ഹാൻഡ് ബ്രേക്ക് കൊള്ളിച്ചാണ് ഇവിടെ റിവേഴ്സ് വണ്ടി ഇറക്കുന്നത്. അപ്പം അങ്ങനെ ഇറക്കിയാലുള്ളൊരു ഗുണം എന്ന് പറയും, ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വീലുകൾക്ക് മാത്രമേ, സാധാരണ എല്ലാ വണ്ടികൾക്കും ഹാൻഡ് ബ്രേക്ക് വരും. ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ബ്രേക്ക് സാധാരണ ബാക്കിലെ വീലുകൾക്ക് മാത്രമേ അതിന് പിടുത്തം വരത്തുള്ളൂ. അപ്പം നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നില്ല, ബ്രേക്ക് ചവിട്ടാതെ ഈ ഹാൻഡ് ബ്രേക്കിൽ കൊള്ളിച്ചാണ് ഇറക്കുന്നത്. അപ്പം ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ ഫ്രണ്ട് വീല് നിരങ്ങും, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് വണ്ടി നിൽക്കത്തില്ല, ക്യാബിനെടുത്ത് അടിക്കും, ക്യാബിൻ തെന്നി നിരങ്ങി മാറും. അപ്പം വണ്ടി തിരിഞ്ഞ് വരത്തില്ല. ചുമ്മാ വണ്ടിക്ക് തോന്നുന്ന രീതിക്ക് ആ ഒരു വെയിറ്റിൻ്റെ അനുസരിച്ച്, ഗുഡ്സ് വണ്ടി ആയതുകൊണ്ട് ബാക്കിലാണല്ലോ ലോഡ് നിൽക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഫ്രണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് തിരിഞ്ഞ് വരത്തില്ല. അപ്പോൾ ചെറിയ ഗുഡ്സ് വണ്ടികളൊക്കെ ഓടിച്ചിട്ടുള്ളവർക്കറിയാം, സാധാരണ കാറും ജീപ്പ് അങ്ങനെയുള്ള പാസഞ്ചർ വണ്ടികൾ ഓടിക്കുന്ന പോലെ ഈ സാധനം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ റിവേഴ്സ് ലോഡ് വയ്ക്കുമ്പോൾ റിവേഴ്സ് ഇറങ്ങുമ്പോൾ ചവിട്ടിയാൽ നിൽക്കത്തില്ല, ഒന്നെങ്കിൽ തെന്നി മാറും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. വണ്ടി എടുത്ത് അടിക്കാനും നല്ല ചെരിവൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി അപകടത്തിൽപ്പെടാനും അറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ സുഹൃത്തുക്കൾക്ക് അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനൊരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചുള്ള കാര്യങ്ങളാണ്, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമ്മുടെ ഈ വീട് പണിയുന്ന ഓണറാണ്, ജോസ് ചേട്ടനാണ്. അപ്പോൾ ജോസ് ചേട്ടന് കഴിഞ്ഞ ദിവസം ഇറക്കിയ ലോഡിൻ്റെ കണക്കുകളൊക്കെ ഒന്നും അറിയാമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പുള്ളി പാലക്കാരനാണ്. അപ്പം പാലായിലൊക്കെ കുറച്ച് വർക്കുകൾക്ക് നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കുന്നതാണ്. ഞാനുമായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്. പുള്ളി സംസാരിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ആളെ കിട്ടിയാൽ വിടത്തില്ല, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ റിവേഴ്സ് ഇവിടെ നമ്മുടെ സൈഡിലോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ വീഡിയോയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാത്തില്ല, നല്ല ചെരിവാണ് ഇവിടെ. അതുപോലെ ചള്ള എന്ന് പറഞ്ഞാൽ നല്ല ചള്ളയാണ്. കുറച്ചുകൂടെ നമ്മൾ വലത്തോട്ട് നീങ്ങി കഴിഞ്ഞാൽ വണ്ടി താഴും. ആ
പാട് കണ്ട് ഞാൻ ആദ്യമൊക്കെ വന്നപ്പം താന്ന പാടാണ് വലതുവശത്ത് കാണുന്നത്. അപ്പം നമ്മളിവിടെ പൊക്കും കേട്ടോ പെട്ടി. അപ്പം ബാക്കിലോട്ടൊക്കെ റിവേഴ്സൊക്കെ ഇറങ്ങിയിട്ട് പെട്ടി പൊക്കുന്ന വളരെ ശ്രദ്ധിച്ച് വേണം പൊക്കാൻ. ചുമ്മാ ചടവറ പൊക്കി വിട്ടരുത്. പൊക്കി വിട്ട് കഴിഞ്ഞാൽ കട്ടയുടെ കൂടത്തിൽ വണ്ടിയും കൂടെ അങ്ങ് പൊങ്ങിപ്പോവും. ഒന്നെങ്കിൽ വണ്ടി ഫ്രണ്ട് പൊങ്ങിപ്പോവും, അല്ലെങ്കിൽ ഒരു സൈഡിലോട്ട് വണ്ടി പെടരും. എങ്ങോട്ടാണ് ചാഞ്ഞ് നിൽക്കുന്ന ആ ഒരു സൈഡിലോട്ട് വണ്ടി പെടരും. അപ്പം ഞാൻ ഇത്രയും പൊക്കിയപ്പോൾ തന്നെ ഒരു ഇടതുവശത്തെ വീല് ചെറുതായിട്ട് പൊങ്ങി. അത് ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇറങ്ങി കാണിക്കാൻ പറ്റത്തില്ല. ഇറങ്ങി ഇടതുവശത്തെ വീല് പൊങ്ങി നമുക്കിപ്പോൾ സ്റ്റിയറിങ്ങിൽ അറിയാൻ പറ്റും കൃത്യമായിട്ട്. എന്നിട്ട് ഞാൻ എങ്ങനെ സിറ്റുവേഷൻ എങ്ങനെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് പാർക്ക് ബ്രേക്ക് ഇട്ട് വെച്ച് ഞാനൊന്ന് ഇറങ്ങി നോക്കുവാണ്. ഇവിടെ ചെരിവുണ്ട്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ആ ഒരു വഴിയെടുത്ത് മനസ്സിലായില്ലേ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഒരു കല്ലുണ്ട് നിർത്തികളയുടെ. അപ്പം ഇങ്ങനെ മുന്നോട്ടൊക്കെ കയറുമ്പോഴത്തേനും കല്ല് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് മാറ്റുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത്രയും കൂടെ ഒരു കട്ടിങ് വരുമ്പോഴത്തേനും ആ സൈഡ് പൊങ്ങാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം പകുതി കട്ട ചാടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇനി അവിടെ പൊക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി വലത്തോട്ട് പെടരും, എടുത്തടിക്കും വണ്ടി. ഇതുകൊണ്ട് ഇതൊക്കെ ഞാൻ ഇറങ്ങി വന്നതാണ്. ഓരോ ലോഡുമായിട്ട് ഇറങ്ങി വന്ന പാടാണ്, ടയറിൻ്റെ വീൽപ്പാടാണ് അവിടെ കാണുന്നത്. നമ്മൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ചള്ളയാണ്, താന്ന് പോകും. അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന വണ്ടി കയറി വരത്തില്ല, ചുമ്മാ കിടന്ന് ടയർ കറങ്ങത്തേ ഉള്ളൂ. ഈടെ കട്ട ചെയ്ത് കയറ്റിയ ടയറുകളാണ്. ടയറിൻ്റെ കട്ടയെല്ലാം പൊളിഞ്ഞു പോകും. ഇതിനകത്ത് കരിങ്കല്ല് കാണും, ഈ ചെളിക്കകത്ത് കരിങ്കല്ല് കാണും. കരിങ്കല്ല് കയറിയിട്ട് ഈ ടയർ കിടന്ന് കറങ്ങിയിട്ട് ടയർ പൊളിഞ്ഞു പോകും. 10,000 രൂപയോ ഒരു ടയർ കട്ട ചെയ്യണമെങ്കിൽ, റീസോൾവ് ചെയ്യണമെങ്കിൽ 5,000 രൂപയോ. ഇതുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കട്ട അൺലോഡ് അയക്കുന്ന കണ്ടാൽ മനസ്സിലാവും. വലതുവശത്തോട്ടുള്ള ആ കട്ട അത്രയും പിടിച്ചിരിക്കുകയുണ്ട്, ഇടതുവശത്തെ കട്ട മാത്രമേ ചാടി വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി പൊക്കാൻ നോക്കി കഴിഞ്ഞാണ്ടല്ലോ ഒരു കാരണത്തിൽ അങ്ങനെ പൊക്കി വിടും. ഇനി പൊക്കാൻ നോക്കിയാൽ വണ്ടി ഇങ്ങോട്ട് പെടരത്തേ ഉള്ളൂ, വലത്തോട്ട് പെടരും. അപ്പോൾ നമുക്കിനി പെട്ടി താക്കണം. അപ്പം ഞാൻ ഇറങ്ങി നോക്കി, സിറ്റുവേഷൻ എനിക്ക് മനസ്സിലായി. ഞാൻ പെട്ടി താത്തിട്ടാണ് ഇനി പെട്ടി താത്തിട്ട് ഞാൻ വണ്ടി നീക്കുവാണ്. ഇവിടുന്ന് ഉള്ള ആ ലൊക്കേഷനിൽ നിന്ന് വണ്ടി ഞാൻ ഇച്ചിരി ഫ്രണ്ട് എടുക്കുവാണേ. കുറച്ച് നമുക്ക് ഫ്രണ്ട് എടുത്തിട്ട് ഒന്നെങ്കിൽ നമ്മൾ മുന്നോട്ട് നീക്കിയിട്ട് പൊക്കാൻ നോക്കണം. അത്രയും കട്ട ചേർന്ന് നിൽക്കുമ്പോഴത്തേനും ചാടി വരത്തില്ല. എന്താ നല്ല ചെരിവാട്ടോ, വലത്തോട്ട് നല്ല ചെരിവാണ്, വണ്ടി എടുത്ത് അടിക്കും. നിങ്ങളിത് കണ്ടാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ അത്ര ഒരു ഫീൽ മനസ്സിലാകത്തില്ല. നല്ല ചെരിവാണ്. നമ്മളിത് കൊച്ചു വണ്ടിയില്ലേ, ചെറിയ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വെയിറ്റ് നോക്കുവാണെങ്കിൽ വണ്ടിയേക്കാളും വലിയ വെയിറ്റാണ് ഈ കട്ട കയറ്റി വെക്കുന്നതിന് വരുന്നത്. 6 ഇഞ്ച് കട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിറ്റും ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയെല്ലാം മൊത്തം മഴയല്ലായിരുന്നു, 2 ആഴ്ച തുടർച്ചയായിട്ട് പെയ്തുകൊണ്ട് മഴയെല്ലാം വെള്ളം കുടിച്ച് കട്ട ഇരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മൾ ഈ മിറ്റിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ പ്രശ്നമില്ല കേട്ടോ. അത് ഞാൻ പറയാൻ പറ്റുമേ. മിറ്റിൽ അതുപോലെ തന്നെ പാറ മണലും ആണെങ്കിലും ചിപ്സ് 4 ഇഞ്ച് 1/2 ഇഞ്ച് അങ്ങനെയുള്ള ഐറ്റമൊക്കെ ആണെങ്കിൽ ചാടിപ്പോവും. പെട്ടി ചെറുതായിട്ട് സ്ലോപ്പ് ഉണ്ടെങ്കിൽ ചെരിവും അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഈ കരിങ്കല്ല്, ഈ സോൾഡ് ബ്രിക്സുകൾ, ഇത് കൂട്ട് സാധനം ഇറങ്ങും. ഈ വണ്ടിയുടെ പെട്ടിയുടെ സൈഡിൽ ഈ സാധനം ഉടക്കിയിരിക്കും. പുതുതായിട്ട് കയറുന്ന ഡ്രൈവർമാർ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അറിയത്തില്ല, പെട്ടി പൊക്കി വിടും. ഇപ്പം വെളിയിൽ നിൽക്കുന്ന കസ്റ്റമർ ആണെങ്കിലും ചിലപ്പോൾ മേസ്നിമാരൊക്കെ ആണെങ്കിലും അവർക്ക് ഇതിൻ്റെ ഫീലിങ്സ് ഒന്നും അറിയത്തില്ല. അവർ പറയും പൊക്കിക്കോ പൊങ്ങട്ടെ എന്ന് പറയും. നമ്മൾ പൊക്കി വിടും. വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങിപ്പോവും, അല്ലെങ്കിൽ അങ്ങോട്ട് പെടന്ന് അടിക്കും. അപ്പോൾ അത് അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന അപകടമായിട്ടേ പറയാം. ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, ഒത്തിരി വണ്ടിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതിങ്ങനെ പൊങ്ങി വണ്ടി പെടന്നു കഴിഞ്ഞാൽ എൻ്റെ ജാക്കിയില്ലേ, ബൂമില്ലേ, പൊങ്ങുന്ന ടിപ്പോക്കുന്ന മെക്കാനിസത്തിൻ്റെ ബൂം, അതെല്ലാം ബെൻഡായി പോവും. അങ്ങനെ ഒരുപാട് പൈസ നഷ്ടം വരും. അങ്ങനെ ചെരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം വണ്ടിയുടെ ചേസിന് കോട്ടം വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അപ്പോൾ കട്ട ഇറങ്ങത്തില്ല കേട്ടോ. കട്ട ഇറങ്ങത്തില്ലാത്തതുകൊണ്ട് ഞാൻ താഴെ പോയിട്ട് തിരിച്ചുകൊണ്ട് വരണം. നമ്മൾ ഒന്നുകൂടെ വന്ന പോലെ താഴെ നമ്മുടെ ഒരു സൈറ്റുണ്ട്, നമ്മൾ തന്നെ കട്ട ഇറക്കുന്ന ഒരു സൈറ്റുണ്ട്. അവിടെ പോയി തിരിച്ചുകൊണ്ട് വരാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്ത് ഒന്നുകൂടെ ഒന്ന് റിവേഴ്സ് വെച്ച് നോക്കുവാണ്, കയറുമോയെന്ന്. നല്ല കറക്കമുണ്ടോ, ഈ ചള്ള കണ്ടോ, നല്ല മറ്റേ ഈ മൺകലമൊക്കെ ഉണ്ടാക്കുന്ന കൂട്ട് നല്ല പശയുള്ള മണ്ണാണ്. കൊല്ലം കുണ്ട്രയിലെ അത്തരത്തിലുള്ള മണ്ണ്, കളിമണ്ണുള്ളത്. എനിക്ക് തോന്നുന്നത് ആ ഒരു എന്തോ ഒരു ടച്ചുണ്ട് ഈ മണ്ണിന്. ഭയങ്കര പശയുള്ള മണ്ണാണ്. ഞാനൊരു ദിവസം ഇവിടെ ചള്ളക്കകത്ത് കിടന്ന് കുട്ട കളിച്ചതാണ്. മൊത്തം അന്ന് നല്ല പാൻറ്റ് നല്ല ഷർട്ട് ഇട്ടുകൊണ്ടിരുന്നു, വന്നു മൊത്തം കുളമായി. അതുകൊണ്ട് ഈ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഷർട്ടും പാൻറ്റും അലക്കാണ്. സരിത അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. എല്ലാ ദിവസവും പാൻറ്റ് ഈ മഴയായതുകൊണ്ട് ഉണങ്ങാനും പ്രയാസമാണ്. സരിത എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ പേര് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ഷർട്ടും പാൻറ്റും ഒക്കെ മഴയായതുകൊണ്ട് നമ്മൾ ഈ ഈ ഗ്ലാസ് പൊക്കിയിട്ടാലും സൈഡിൽ നിന്ന് വെള്ളം വീണ് പാൻറ്റും ഒക്കെ നനയും. അത് പിന്നെ ഒരു കയ്യിലും കൊണ്ട് എപ്പോഴും നമ്മൾ സ്റ്റോക്കുണ്ട്. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ വന്നു കഴിഞ്ഞാൽ എടുത്ത് അന്നേരം നമ്മൾ എടുക്കുന്നു, പാൻറ്റ് ഊരുന്നു, കൈകൊണ്ട് കൊടുക്കുന്നു. എന്തെങ്കിലും ടയറിൻ്റെ കേസ് കിട്ടോ അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും അടിയിലൊക്കെ കയറി നോക്കണമെങ്കിലൊക്കെ ഞാൻ അന്നേരം കയ്യിലും കൊണ്ട് എടുത്ത് കൊടുക്കും, പാൻറ്റ് അവിടെ ഊരിയിടും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ.
പിന്നെ നമ്മുടെ ഓഫീസിൽ ഇരിപ്പുണ്ട് ഒരു കാവ്യമുണ്ടുണ്ട്, അത് സ്റ്റോക്കുണ്ട്, എന്താവശ്യം വന്നിട്ട് എടുക്കും. അപ്പോൾ നമ്മളിത് പഴയ പോലെ വന്ന് നമ്മളിപ്പോൾ റിവേഴ്സ് നോക്കും കേട്ടോ. ഇനിയിപ്പം ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യമില്ല, ഇത് മറ്റേ ഹാൻഡ് ബ്രേക്ക് പൊള്ളിക്കേണ്ട കാര്യമില്ല കേട്ടോ. വണ്ടി ലോഡ് കുറഞ്ഞല്ലോ, അതുകൊണ്ട് നിരങ്ങത്തില്ല. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇല്ലാതാണ് നമ്മളിപ്പോൾ ഇറങ്ങുന്നത് കേട്ടോ. പയ്യെ ബ്രേക്ക് പൊള്ളിച്ചിറങ്ങണമേ. പിന്നെ ഞാൻ പറഞ്ഞ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേനും വണ്ടി നല്ലപോലെ ടൈറ്റ് ആകുമേ. ടൈറ്റ് ആകുമ്പോഴത്തേനും വണ്ടി, അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ഗിയർ ഇട്ട് മുമ്പേ റിവേഴ്സ് ഇറങ്ങിയത്, മനസ്സിലായില്ലേ? എക്സ്ട്രാ ഗിയർ ഇട്ട് കാല് കൊടുത്ത് റിവേഴ്സിൽ കാല് കൊടുത്താണ് ഞാൻ ഇറങ്ങിയത്. എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് ഹാൻഡ് ബ്രേക്ക് ഇടുമ്പം ബ്രേക്ക് ടൈറ്റ് ആവും, ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോഴത്തേനും ബ്രേക്ക് ടൈറ്റ് ആവും. നമ്മളിങ്ങനെ ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഇട്ടേച്ച് എടുത്ത് വിടുന്ന ഒരു കുറച്ച് നിമിഷങ്ങളുണ്ട്, ഏതാനും സെക്കൻഡുകൾ. അതായത് ആ ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ആകാനുള്ള സമയം കൊണ്ട് വണ്ടി ഇറങ്ങി വരും. നിങ്ങൾ 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാവും. ഞാൻ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ഒരു ഫീല് വരത്തില്ല. ഹാൻഡ് ബ്രേക്ക് നമ്മൾ പയ്യെ ഇറങ്ങി വരുന്ന വണ്ടിക്ക് പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് ഇടുന്നു. പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോഴത്തേന് ആ ഹാൻഡ് ബ്രേക്ക് പിടിക്കാനുള്ള ഏതാനും സെക്കൻഡുകളുണ്ട്. ടക്കനെ കയറി ഹാൻഡ് ബ്രേക്ക് പിടിക്കത്തില്ല, ഏതാനും സെക്കൻഡുകൾ ഉണ്ട്. ആ ഒരു സെക്കൻഡ്, ആ കുറച്ച് സമയങ്ങൾ കൊണ്ട് നമ്മുടെ ആ ഒരു വണ്ടിയുടെ ആ നിറങ്ങി വരുന്ന ആ ഒരു ഡേഞ്ചർ മേഖല കഴിയും. എന്നിട്ട് നമ്മൾ 2-3 പ്രാവശ്യം ഇങ്ങനെ ഒന്നും ഹാൻഡ് ബ്രേക്ക് എടുത്ത് വിട്ടാൽ മതി. നമ്മൾ വണ്ടി അതുപോലെ ഹാൻഡ് ബ്രേക്കിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ, വണ്ടി കാലിയുള്ള സമയത്തൊക്കെ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഹാൻഡ് ബ്രേക്കിൽ തന്നെ വണ്ടി എടുത്ത് ബ്രേക്ക് കാല് വെക്കാതെ ഹാൻഡ് ബ്രേക്കിൽ തന്നെ എങ്ങനെ ആരും ഇല്ലാത്ത സമയത്തും പുറകിൽ ആൾക്കാരൊക്കെ ഇല്ലെന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണം അങ്ങനെയൊക്കെ ചെയ്യാൻ കേട്ടോ. കയറ്റത്തിലൊക്കെ നിർത്തിയിട്ടൊക്കെ അങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കാം. അങ്ങനെയൊക്കെ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തണം. അങ്ങനെയാണെങ്കിൽ വണ്ടിയിൽ നല്ലൊരു ഡ്രൈവറാകാൻ പറ്റും. ആരുമില്ലാത്ത സ്ഥലത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ഹാൻഡ് ബ്രേക്കിൽ ഈ സാധനം ഓടുകയോ ഏതെങ്കിലും രീതിക്ക് നമ്മുടെ ബ്രേക്കിൻ്റെ പെട്രോൾ ഒടിഞ്ഞ് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഞാൻ അങ്ങനെയുള്ള ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നൊരു ആളാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കും, കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കും. ചിലത് സക്സസ് ആകും, ചിലത് പാളിപ്പോവും. ചേട്ടൻ ചോദിക്കുന്നുണ്ട് കട്ട മാറ്റണമെന്ന് ചോദിക്കുന്നുണ്ട്. മാറ്റേണ്ട, നമ്മളൊരു ഇത് നമ്മുടെ മേസ്ത്രി ചേട്ടനാണ്, ഈ ചേട്ടനാണ് വർക്കൊക്കെ എടുത്ത് ചെയ്യുന്നത്. പരമാവധി നമ്മൾ വരുന്നവരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കാതെ നോക്കണം. സൈഡിൽ കമ്പി കിടപ്പുണ്ട്, കമ്പി നമ്മൾ ടയറെ കൊണ്ട് കയറാൻ നോക്കണം. അപ്പം നിങ്ങളിപ്പോൾ ചോദിക്കും ഇതെന്തിനാണ് വണ്ടി ഇങ്ങനെ നേരെ അങ്ങോട്ട് കയറത്തില്ല എന്ന്. പക്ഷേ അങ്ങോട്ട് നേരെ വണ്ടി കുത്തനെ അങ്ങോട്ട് നമുക്കിപ്പോൾ തിരിച്ച് മൊത്തം ലോഡ് ഇറങ്ങി കേട്ടോ. ലോഡ് മൊത്തം നമ്മൾ ഇറക്കി, കട്ട മൊത്തം ലോഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് നേരെ വണ്ടി കയറത്തില്ല. ചള്ളയ കാരണം ഞാൻ പറഞ്ഞില്ല, ചള്ളയ കാരണം നമ്മൾ നേരെ നിന്ന് ടയർ കറങ്ങത്തേ ഉള്ളൂ. ടയർ കറങ്ങി നമ്മൾ 2 ആഴ്ച ഓടാനുള്ള ടയർ അവിടെ തീരും. അത് വെറും നഷ്ടം. നമ്മളെന്തിനാണ് നമ്മുടെ ഉടമസ്ഥന് വെറുതെ നഷ്ടം വരുത്തി വെക്കുന്നത്? അതുകൊണ്ട് താഴെ വന്നിട്ട് ഇത് നമ്മുടെ സൈറ്റ് തന്നെയാണ്. ഈ സൈറ്റ് നമ്മൾ കട്ടയിറക്കുന്ന സൈറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പം ഇവിടുത്തെ ചെറിയൊരു വീഡിയോ ആണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ടെക്നിക്ക് മറ്റുള്ള വലിയ ഡ്രൈവർമാരൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ അത് ഒരു പ്രൊഫഷണൽ രീതി അല്ലെന്നൊക്കെ ചിലപ്പം പറഞ്ഞിരിക്കും. പക്ഷേ ഞാനിത് എൻ്റെ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ ഒരു രീതിയിലൊക്കെയാണ് ചില ഇറക്കത്തിലൊക്കെ ഇറക്കുന്നത്. ഒരു ദിവസം ഈരാറ്റുപേട്ടയിൽ ഒരു സൈറ്റ് ഉണ്ട്, അതുപോലെ കുത്തിറക്കമാണ്, റിവേഴ്സാണ് ഇറങ്ങുന്നത്. അപ്പം എംസാൻ്റെ ഒക്കെ ആയിട്ട് വന്ന വണ്ടിക്കാർ അവർക്ക് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയി. അപ്പം ഞാനിതുപോലെ തന്നെ ഫുൾ ലോഡ് കറ്റയും കിട്ടിക്കണം. ചേട്ടാ, അപ്പം കസ്റ്റമർ പറഞ്ഞ നല്ല വഴിയാണ്, മറിച്ച ചേട്ടൻ്റെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ നല്ല വഴിയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ ഫുൾ ലോഡ് കട്ട 350 കട്ടയും കയറ്റിക്കൊണ്ട്, അതല്ല സോറി 350 കട്ട 4-5 കട്ടയായിരുന്നു, 400 കട്ടയുണ്ടായിരുന്നു. 400 കട്ട എന്ന് ഫുൾ ലോഡ് കട്ടയാണ്, ടാറിങ്ങെ കുത്തുന്ന ലോഡാണ് 400 കട്ടയ്ക്ക് വരുന്നത്. അപ്പോൾ അത്രയും കട്ടയും കയറ്റിക്കൊണ്ട് ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് റിവേഴ്സ് ഇറങ്ങണം. അപ്പം എനിക്കും ഒരു ഇതായിപ്പോയി. എംസാൻ്റെ വണ്ടിക്കാരൻ വന്നിട്ട് അവൻ ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മോളിൽ കുത്തി. അവർക്ക് അത്രയും ചുവന്നിറങ്ങണം. ഞാൻ പിന്നെ ഇങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇതുപോലെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഇറങ്ങി. അപ്പോൾ ആ വീട്ടിലെ ചേട്ടൻ എന്നോട് ചോദിച്ചത് എങ്ങനെ ഇറങ്ങിയെന്ന് ചോദിച്ചു. വേറെ വണ്ടിക്കാരൊക്കെ വന്നിട്ട് അവർ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ സംഭവമുള്ളൂ, നിങ്ങളെങ്ങനെ ഇറങ്ങിയെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മൾ ഈ സംഭവം ഒന്നും പറഞ്ഞൊന്നും കൊടുത്തില്ല, നമ്മൾ അവിടെ ഒരു ഹീറോ ആയിട്ട് നിന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു സംഭവം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ സിറ്റുവേഷനൊക്കെ പോയി പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ചെയ്യുന്ന ടെക്നിക്കൊക്കെ. അപ്പോൾ ഓക്കെ, എന്നത്തെ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ മറ്റ് വാഹന പ്രേമികൾക്ക്, വാഹന ഫീൽഡിലേക്ക് പുതിയതായിട്ട് ഇറങ്ങുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ റിവേഴ്സൊക്കെ ഇറങ്ങുമ്പം ഗുഡ്സ് വണ്ടിയാണ്, സാധാരണ വണ്ടി പോലെ അല്ല. പിടിച്ചാൽ നിൽക്കണം, കൈ നിൽക്കണം, അതൊക്കെ നോക്കിയിട്ടൊക്കെ ഇറങ്ങാവുള്ളൂ. ഏത് സൈറ്റിൽ നമ്മൾ ചെന്നാലും സൈറ്റിൽ ഇറങ്ങി നോക്കണം, വണ്ടി ഇറങ്ങുമോ, കല്ല് കിടപ്പുണ്ടോ, ചെരിവുണ്ടോ, തിട്ടിടിഞ്ഞ് പോവോ, ഇതെല്ലാം നോക്കണം. പെട്ടി പൊക്കുമ്പോൾ നോക്കണം, എവിടെയെങ്കിലും തട്ടുമോ എന്നുള്ളതൊക്കെ നോക്കണം. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ധൃതി വയ്ക്കരുത്. ധൃതിയിട്ട് വണ്ടി ഓടിക്കുക. റിവേഴ്സ് ഇറക്കുമ്പോൾ പുറകോട്ട് പോകുമ്പോൾ പുറകിൽ ആൾ നിൽപ്പുണ്ടോ, കുട്ടികൾ നിൽപ്പുണ്ടോ, പ്രായമുള്ള ആളുകൾ നിൽപ്പുണ്ടോ, കന്നുകാലിയുണ്ടോ, ആടുണ്ടോ, അതെല്ലാം നോക്കണം.
അപ്പോൾ ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ അമർത്തി ഓൾ എന്ന സെറ്റിങ്സിലേക്ക് മാറ്റിയിടുക. വീഡിയോയ്ക്ക് ലൈക്ക് തരണം കേട്ടോ. അപ്പം നാളെ നല്ലൊരു ഡ്രൈവിംഗ് ടിപ്സുമായിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.